ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രവി, പാലക്കാട്. AC വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജിൻ്റെയൊക്കെ PCB റിപ്പയർ ചെയ്യുന്നയാൾ. ഇന്ന് സാംസങ്ങിൻ്റെ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ, ഡയമണ്ട് ഡ്രം ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ PCB കിട്ടിയിരിക്കുന്നത്. നമുക്കത് നോക്കാം, എന്താ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത്. ഫസ്റ്റ് തന്നെ ഇതിൽ ന്യൂട്രൽ പേസും കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. കംപ്ലീറ്റ് എററാണ് കാണിക്കുന്നത്. അതായത് ഒരു നിശ്ചയമില്ല, എന്താ ചെയ്യുന്നതെന്ന് അതിനെ അറിയില്ല. അതായത് പ്രോഗ്രാം കംപ്ലീറ്റ് ഡിസോർഡറായ ഒരു എഫക്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെക്ക് ചെയ്യാം. നമുക്ക് ഈ ബോർഡിൻ്റെ പ്രവർത്തനം എങ്ങനെ, അതിൻ്റെ വരാൻ ചാൻസ് ഉള്ള കംപ്ലൈൻറ്റുകൾ എന്തൊക്കെ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് രണ്ട് ബോർഡ് ഉള്ള ഒരു സെറ്റായിട്ടാണ് വരുന്നത്. ഇതതിൻ്റെ ഡിസ്പ്ലേ ബോർഡ്, ഇതതിൻ്റെ മെയിൻ ബോർഡ്. മെയിൻ ബോർഡിൽ നമുക്ക് അതിനെ ഒരു 2-3 സെക്ഷനായിട്ട് തിരിക്കാം. ഇതിൻ്റെ ഔട്ട്പുട്ടുകൾ, അതായത് മെയിൻ മോട്ടറിലേക്ക് വർക്ക് ചെയ്യുന്ന സെക്ഷൻ, ഡ്രൈൻ മോട്ടർ ആൻഡ് ഇൻലെറ്റ് വാൾവ്, അങ്ങനെ ഇൻലെറ്റ് വാൾവ്, ഹോട്ട് വാട്ടർ ഓപ്ഷൻ, അങ്ങനെ 3 ഉണ്ട്. അത് 3 വർക്ക് ചെയ്യുന്ന സെക്ഷൻ. ഇതതിൻ്റെ പവർ സപ്ലൈ SMPS, ഇതതിൻ്റെ സിസ്റ്റം കൺട്രോൾ, ഇതതിൻ്റെ സ്വിച്ചിങ് സെക്ഷൻ. സ്വിച്ചിങ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രഷർ സെൻസറിലേക്കും അതുപോലെ തന്നെ ഡോർ സ്വിച്ചിലേക്കൊക്കെ പോകുന്ന കണക്ഷനാണ് ഇതിലിരിക്കുന്നത്. ഇതിനകത്ത് കറക്റ്റായി മാർക്ക് ചെയ്തിട്ടുണ്ട്. വാട്ടർ ലെവൽ കൺട്രോൾ ആൻഡ് ഗ്രൗണ്ട്, ഡോർ സ്വിച്ച്, 5 വോൾട്ട്, ഇതെല്ലാം അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ബേസിക്. ഇത് അതിൻ്റെ സ്വിച്ചിങ് മാത്രമാണ്. ഇതിനകത്ത് കുറച്ച് സ്വിച്ചിങ്, ആ സ്വിച്ചിങ്ങിൻ്റെ 2 ICകൾ, 1-2 ICകൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിസ്പ്ലേ, മറ്റുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. ഇത് നമുക്ക് ഫസ്റ്റ് എവിടെ നിന്ന് ചെക്ക് ചെയ്യാം എന്താണെന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് ആദ്യം കൈ കിട്ടിയാൽ ഇതിൽ AC കണക്ഷൻ കൊടുക്കുന്നത് ഏതാണെന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു 3 പിന്ന് വരുന്നുണ്ട്. ഈ പിന്നിൽ ഈ റിലേയുടെ അടുത്തുള്ള പിന്ന് ഇത് ഔട്ടായിരിക്കും. ഇത് ഒരു ന്യൂട്രൽ, ഇതൊരു ഫേസ്. അപ്പോൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ AC1 AC2 എന്ന് എഴുതിയിട്ടുണ്ട്. വളരെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ അതിൻ്റെ അടിയിൽ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാം. അതിനേക്കാൾ എളുപ്പം ഇങ്ങനെ കണക്കാക്കിയാൽ മതി. ഈ റിലേയുടെ പിന്നിൻ്റെ ഔട്ട്പുട്ട് വരുന്ന സാധനം ഇതിൻ്റെ കോമൺ ഔട്ടായിരിക്കും. ഇത് ന്യൂട്രൽ, ഇത് ഫേസ്. ഇതിപ്പോൾ ഞാൻ കംപ്ലൈൻറ്റ്, അങ്ങനെയുള്ളൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇത് 2 ഭാഗവും കട്ട് ചെയ്യേണ്ടി വന്നത്. അതായത് നമ്മൾ കണക്ഷൻ കൊടുക്കുമ്പോൾ എല്ലാം സ്ട്രക്കായ പോലെ, മെമ്മറി എല്ലാം ലോസ് ആയ പോലെ, എന്താ പറയുക, റോങ് ഇൻഫർമേഷനാണ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് ഒന്ന്, അത് പ്രവർത്തിക്കുന്നത് ഒന്ന്, അതിന് തോന്നിയ പോലെ വർക്ക് ചെയ്യാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ നോക്കുക, പവർ സപ്ലൈ സെക്ഷനിൽ, ഈ ഫിൽറ്ററിങ് സെക്ഷനിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കണം. അത് നോക്കി അതിലൊന്നും കംപ്ലൈൻറ്റ് കണ്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാ ഭാഗവും ചെക്ക് ചെയ്യണം. പിന്നെ ഈ സിസ്റ്റം ഇതിൽ വന്നിട്ട് ഇതിൻ്റെ ഈ ക്രിസ്റ്റൽ സെക്ഷൻ ഉണ്ട്. അത് എന്തെങ്കിലും വാല്യൂ ഷിഫ്റ്റ് ആയാലും അങ്ങനെ സംഭവിക്കലുണ്ട്, റയർ കേസ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ക്രിസ്റ്റലൊന്ന് മാറ്റി നോക്കും. അപ്പോഴും കുഴപ്പമൊന്നുമില്ല, ബാക്കിയെല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സാധനം നോക്കാൻ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുപോലെ റെഗുലേറ്റർ IC ആണ് ഈ ഇരിക്കുന്നത്. അതായത് അതിൽ ഔട്ട്പുട്ടിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ അതിൻ്റെ ഫിൽറ്ററിങ് സെക്ഷനിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കണം. ഇത് നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചിപ്പാണ് ഇതിൻ്റെ SMPS ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അത് അവരുടെ സ്പെഷ്യൽ ചിപ്പാണ്. അതുകൊണ്ട് ആ സാധനത്തിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കുക. അതിൻ്റെ ഔട്ട്പുട്ടെല്ലാം വരുന്നത് കറക്റ്റാണ് നോക്കുക. അതായത് ഈ കപ്പാസിറ്ററിൻ്റെ പിന്നിൽ 12 വോൾട്ടും, അതായത് ഈ റെഗുലേറ്റർ IC കഴിഞ്ഞതിന് ശേഷം ഈ കപ്പാസിറ്ററിൻ്റെ പിന്നിൽ 5 വോൾട്ടും വരുന്നുണ്ടോ നോക്കുക. പിന്നെ ഇതിൻ്റെ ഫീഡ്ബാക്ക് കൊടുക്കുന്ന ഈ ഒക്ടോ കപ്ലറിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം, പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് ഇതിൻ്റെ മോട്ടറിൻ്റെ ഫീഡ്ബാക്ക് കൊടുക്കുന്ന 100K റെസിസ്റ്റൻസുകൾ 2 വരും. അതിലേതെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കുക.
അതുപോലെ ഇവിടെ അവിടെ ബ്ലാക്ക് ഡോട്ട്സ് വരുന്നുണ്ട്. അത് ഡ്രൈ ആയിട്ട് ചൂടായപ്പോൾ ഇതിൻ്റെ ഈ ഗ്ലൂ ഉരുകി കിടക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഡ്രൈ ഉണ്ടെന്ന് അർത്ഥം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊക്കെ ഒന്ന് സോൾഡർ ചെയ്യുക. എന്നിട്ടും എടുക്കുന്നില്ല, എന്നിട്ടും സാധനം വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സെയിം അതേ മെത്തേഡ് തന്നെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. വളരെ രസകരമായ ഫാൾട്ടാണെന്നുള്ളതാണ് ഒരു ഇത്. അതുകൊണ്ട് അത് വളരെ കെയർഫുള്ളായി ശ്രദ്ധിക്കുക. അങ്ങനെ അത്യാവശ്യം ഇതിൽ കോമൺ ആയിട്ട് വരാൻ ചാൻസ് ഉള്ള എല്ലാ കംപ്ലൈൻറ്റുകളും നോക്കി, ഐസികളെല്ലാം കറക്റ്റാണ്, വോൾട്ടേജ് എല്ലാം കറക്റ്റാണ്. പിന്നെയും ഇത് റോങ് ആയിട്ടാണ് കാണിക്കുന്നത്, ഒന്നും കറക്റ്റായിട്ട് ഓർഡറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. പിന്നെ ഇരുന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ഫാൾട്ട് എന്താണെന്നുള്ളത് മനസ്സിലായത്. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. ഇതിൻ്റെ LED ഉണ്ടല്ലോ, ഇത് ഭയങ്കര അപകടകാരികളാണ്. ഇത് സംഗതി കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും, വർക്ക് ചെയ്യുകയും ചെയ്യും, കത്തുകയും ചെയ്യും. അതാണ് ഇതിൽ വേറൊരു തമാശ. നമ്മളത് ഡിസ്കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്താലേ ഇത് ഷോർട്ടോ ലീക്കോ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സംശയമുള്ളത് മുഴുവൻ ചെക്ക് ചെയ്യാം. അറിയാം, ഡയോഡ്, അതായത് LED എപ്പോഴും നമുക്ക് ഫുൾ ഡയോഡ് എഫക്റ്റേ കാണിക്കൂ, ഒരു സൈഡിലേക്ക് കണ്ടിന്യൂറ്റി, ഒരു സൈഡിലേക്ക് ഇത് കാണിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ 1 by 1 ആയിട്ട് എല്ലാം ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്ത് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും നമുക്ക് അതുപോലെ ഈ സ്വിച്ചുകളിലും ഷോർട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് വാഷിംഗ് മെഷീനല്ലേ, വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇതിനകത്തും ഇതുപോലെ ലീക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ലീക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, റോങ് ഇൻഫർമേഷൻ, റോങ് കമാൻഡ് ഇതിൻ്റെ സിസ്റ്റത്തിലേക്ക് കൊടുക്കണം. അതാണത് കറക്റ്റായി വർക്ക് ചെയ്യാത്തത്. അതുകൊണ്ട് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്. ഞാൻ പറഞ്ഞില്ലേ LED, ഇതിപ്പോൾ ഇവിടെ 3 LED വരുന്നുണ്ട്. അതിൽ ഒരെണ്ണം ഷോർട്ടാണ് കാണിക്കുന്നത്, 2 ഭാഗത്തേക്ക്. ഷോർട്ട് പറഞ്ഞാൽ ലീക്ക്, ഡയറക്റ്റ് ഷോർട്ടും അല്ല, അത് സാധനം കത്തുന്നുണ്ട്, അതാ വേറെ തമാശ. അപ്പോൾ നമ്മൾ അതൊന്ന് ഡിസ്കണക്ട് ചെയ്യാം. അതിൻ്റെ ഒരു ലെഗ് ഡിസ്കണക്ട് ചെയ്തിട്ട് ഒന്നുകൂടെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യുമ്പോഴും LED ഡയറക്റ്റ് ഷോർട്ടാണ് കാണിക്കുന്നത്. അതിപ്പോൾ ഡിസ്കണക്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ഓൺ ചെയ്യാം. ന്യൂട്രൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഓൺ ചെയ്യാം. കറക്റ്റാണ്. ആദ്യം കാണിച്ച എററൊന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഡോർ എറർ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ LED ചെക്ക് ചെയ്യുക. എന്നിട്ട് കംപ്ലൈൻ്റ് ഉള്ള LED കംപ്ലീറ്റ് ഒന്നും മാറ്റിയിടുക. വേണമെങ്കിൽ സംശയമാണെങ്കിൽ എല്ലാ LED മാറ്റിയിടുക. അതൊന്നും വലിയ ചിലവുള്ള കാര്യമല്ലല്ലോ. മാറ്റിയിട്ടാൽ ഇങ്ങനെയുള്ള ഫാൾട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. താങ്ക് യു.